നമ്മൾ ട്രെയിനിലേക്ക് കയറുന്ന സിസ്റ്റം കാണിച്ചാൽ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. അമർത്തി കഴിഞ്ഞാൽ ഡോറ് തുറന്ന് നമ്മൾ ഉള്ളിലേക്ക് നല്ല വൃത്തിയുടെ സ്റ്റെപ്പൊക്കെ ചവിട്ടി കയറി ഇനി നമ്മളെ റൂമിലേക്ക് ഡോർ. വാവ്, ഇത് ഇവിടുത്തെ ഏറ്റവും ലോക്കൽ ട്രെയിനാണ്. ഇതിൻ്റെ വൃത്തിയും കാര്യങ്ങളൊക്കെ നോക്ക്. വാവ്, വെരി നൈസ്. നല്ല തിരിച്ചും മറിച്ചൊക്കെ ഉള്ള എന്താ ഫെസിലിറ്റി എന്നാ, ഒരു തിരക്കുമില്ല, ഒന്നുമില്ല. നാഷണൽ ഇൻ്റർനാഷണൽ എല്ലാ സ്ഥലത്തേക്കുള്ള ട്രെയിൻ ഇവിടെ തന്നെ. ആംസ്റ്റർഡാമിൻ്റെ ആംസർഫൂട്ട് എന്നുള്ള സ്ഥലത്താണ്.